ഇന്നത്തെ എന്റെ ഏരാ ഇവിടെ തന്നെ. ആഹാ, ഇനി ഒരു മാസത്തേക്ക് മിനി വാങ്ങാനായി. കള്ളൻ കള്ളൻ പറ, നിനക്ക് ആളെ കണ്ടാ തിരിച്ചറിയോ? ഈ ഇരുട്ടത്തിൽ കണ്ടാലും ഞാൻ അവിടെ പൊക്കും. എന്നാ പറ, ഞാൻ വരക്കാം. ഒരടി നീളം, വട്ടമുഖം, കറുത്ത വാലി, വെളുത്ത ശരീരം, കറുത്ത പാടുകൾ. ഏറ്റവും ഹൈലൈറ്റ്, ഓന് പകുതി മീശയില്ലു. ഇവനാരാ? ഹിറ്റ്ലറാ? ഓ മൈ ഗോഡ്, ഇവനാണോ? ഇതെന്നാ കോക്കാച്ചിയാ? എന്നാ നീ വരക്കടാ. ആ ഫോട്ടോ തരുവാ. എന്തിനാ? പുതിയ വീടാ, കണ്ണേട്ടാണ്ടിക്കാൻ വേണ്ടി വെക്കാൻ.